ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. हरे कृष्ण माताजी. हाँ, हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 12ാം അധ്യായത്തിലേക്ക് വന്നു. അനന്യഭക്തി കൊണ്ട് എന്നെ പ്രാപിക്കാനാവൂ എന്ന് കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇവിടെ ഈ അധ്യായത്തിൽ എന്താ പറയണത്? എന്താണ് ഭക്തി? ആരാണ് ഭക്തൻ? ഭക്തി തന്നെ എത്ര തരമുണ്ട്? അതൊക്കെയാണ് ഈ അധ്യായത്തിൽ കാണാൻ സാധിക്കുക. ഭക്തി എന്ന് ചുരുക്കി പറഞ്ഞാൽ എന്താ? ഭഗവാനോടുള്ള ആ പരമപ്രേമം, അതാണ് ഭക്തി. ഭഗവാൻ മാത്രം മതി. എൻ്റെ എല്ലാം ഭഗവാനാണ്. എൻ്റെ അച്ഛൻ, അമ്മ, അല്ലെ, സുഹൃത്ത്, മകൻ, എല്ലാം എപ്പോഴും എൻ്റെ കൂടെ ഭഗവാൻ ഉണ്ട് എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം, അതന്നെയാ ഭക്തി. അർജുനന്റെ ചോദ്യത്തോടെയാണ് ഈ അധ്യായം ആരംഭിക്കണത്. സഗുണഭക്തി, നിർഗുണഭക്തി, അല്ലെങ്കിൽ വ്യക്തിഗത ആരാധന, അവ്യക്തിഗത ആരാധന, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ദേവതയുടെ സമ്പർക്കത്തില് ആ ദേവതയെ അറിയുക, ആ ഈശ്വര തത്വത്തെ അറിയുക, അത് നിർഗുണ ഭക്തി, ജ്ഞാനാവസ്ഥയാണ് നിർഗുണമായിട്ടുള്ളത്. അത് യോഗികളുടെ തലത്തിലുള്ളവർക്കാ അത് സ്യൂട്ടബിൾ ആവുക. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ആ വ്യക്തിഗത രൂപത്തിലുള്ള ആ സഗുണ ആരാധന, അതാണ് നന്നായിരിക്കുക. എല്ലാറ്റിലും ഭഗവാനെ കണ്ട് ഉപാസിക്കാൻ സാധിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അത് നിർഗുണ ഭക്തി. അതിനൊരു മൂർത്തി, ഒരു വിഗ്രഹമൊന്നും വേണമെന്നില്ല. ഏതിലും ഭഗവാനെ കാണുകയാണ് അവര്. പ്രത്യേകിച്ച് വിഗ്രഹമൊന്നും ഉണ്ടാവില്ല. ഭഗവാൻ അല്ലാതെ ഇവിടെ ഒന്നുമില്ല. അങ്ങനെ പരമപ്രേമത്തോടെ ഇരിക്കുക. ഇതിൽ രണ്ടില് വെച്ചിട്ട് ശ്രേഷ്ഠമായത് ഏതാണ് എന്നുള്ള ചോദ്യത്തോടെയാണ് ഇവിടെ ഈ അധ്യായം ആരംഭിക്കുന്നത്. ഭഗവാനെ അറിയാനുള്ള ഒരേ ഒരു മാർഗം എന്താണ് എന്ന് നമ്മൾ പഠിച്ചു. ഭക്തിയോഗം തന്നെയാണ്. ഈസി പ്രോസസ്സും അത് തന്നെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഒന്നാമത്തെ ശ്ലോകം വായിക്കുന്നുണ്ടോ? ആരെങ്കിലും വായിച്ചോളൂ. വായിക്കുന്നു മാതാജി. ഹരേ കൃഷ്ണ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസക്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ യോഗവിത്തമാഃ. ഹരേ കൃഷ്ണ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? ഇപ്പൊ പറഞ്ഞു, ഒരു അങ്ങയുടെ ഭക്തി സേവനത്തിൽ സദാ നിരതരായിട്ട് പോരുന്നവരാണോ, അതല്ല ബ്രഹ്മത്തിനെ ഒരു വ്യക്തി രൂപത്തെ അല്ലാതെ
ഒരു നിർഗുണമായിട്ടുള്ള ഉപാസന നടത്തുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്? കേ യോഗവിത്തമ, യോഗശ്രേഷ്ഠൻ, ഭഗവാനോട് ചേർന്നിരിക്കുന്നവൻ അല്ലെ? ശ്രീകൃഷ്ണൻ പരമപിതാവായിട്ടുള്ള ആ ഭഗവാനോട് ചേർന്നിരിക്കണം നമ്മള്. ഭക്തി എന്ന പദത്തിന് തന്നെ അർത്ഥം എന്താണ്? ഭഗവാനുമായിട്ട് തന്മയീഭവിക്കുകയാണ് ചെയ്യണത്. ഐ ബിലോങ് ടു ഗോഡ്, ഭഗവാൻ എന്റേതാണ്, ആ ഭാവം വരണം നമുക്ക്, അല്ലെ? അപ്പോഴാണ് നമ്മുടെ ആ ഭക്തിയുടെ ആ പരിപൂർണത ആവുക. ക്ഷേത്ര ദർശനമൊക്കെ നടത്തണ വേളയില് നമുക്ക് കുറച്ചൊക്കെ ശാന്തി ഉണ്ടാവും, അല്ലെ? എന്നാല് ഭക്തൻ എന്തിലും ഏതിലും ഭഗവാനെ ചേർത്ത് വെക്കും. അപ്പോഴോ എപ്പോഴും ശാന്തി ഉണ്ടാവും, അല്ലേ? ശിശിരകാലത്തെ കുളിർമ പോലെയാണ് ഈ സഗുണ ഭക്തി എന്ന് പറയണത്. ഭഗവാനെ ഒരു വ്യക്തി രൂപത്തിൽ കണ്ട് ആരാധിച്ചു വരിക. അങ്ങനെ ഇവിടെ കാണുന്ന പ്രപഞ്ചം മുഴുവനും ഈശ്വരനാണ് എന്ന് അങ്ങനെ വിചാരിച്ച് ഉപാസന നടത്തുന്നവരെ നിർഗുണ ഭക്തര്, അല്ലെങ്കിൽ അവ്യക്തിഗത ബ്രഹ്മവാദികള് എന്നൊക്കെ, ബ്രഹ്മോപാസകര് എന്നൊക്കെ പറയാൻ പറ്റും. പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ ഉതകുന്ന വിവിധ പ്രക്രിയകളിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗം തന്നെയാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അത്യുത്കൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തി തന്നെയാണ്. അല്ലാതെ ബ്രഹ്മത്തിനെ ഉപാസിക്കാനുള്ള അത്രയ്ക്ക് യോഗ്യത ആ തലത്തിലേക്ക് നമ്മൾ ഉയർന്നിട്ടില്ല. അതുകൊണ്ടാ അതിന് ചോദ്യത്തിന് ഉത്തരം ഭഗവാൻ പറയാണ്, ഭക്തി പെട്ടെന്ന് സഫലത ലഭിക്കാനുള്ള ഉപായാണ്. ഭക്തി സരളാണ്, അല്ലെ? ഒരു യോഗ്യതയും വേണ്ട, നാമം ജപിക്കാൻ പറ്റുന്നുണ്ടോ മാത്രം മതി. പറയാണ് ഭഗവാൻ. ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യ മനോയേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേദാസ്തേ മേ യുക്തതമാമത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ. അപ്പൊ എന്താണ് പറഞ്ഞത്? എല്ലാ വ്യക്തി രൂപത്തില്, ഭഗവാനെ വ്യക്തിയായിട്ട് ഒരു വ്യക്തി രൂപത്തില് ആ ശ്യാമസുന്ദരമായിട്ടുള്ള, ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലെ? ആ ശ്യാമസുന്ദര രൂപത്തിൽ മനസ്സുറപ്പിച്ചിട്ട് ദൃഢവിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുക. അങ്ങനെയുള്ളവരാണ് പരിപൂർണതയുള്ളവര് എന്ന് ഭഗവാൻ സ്വയമായിട്ട് പറയാണ്. ഞാനാണ് അവർക്ക് എല്ലാം എന്ന് കരുതുന്നത് പോലെ അത്യധിക ശ്രദ്ധ കൊടുക്കുക, കടുത്ത വിശ്വാസം ഉണ്ടാവുക. ഒപ്പം ഭഗവാനെ അറിഞ്ഞിട്ട് അനുഭവിക്കുന്നവര് നിരന്തര സ്മരണ ഉണ്ടാവണം. അങ്ങനെ വർത്തിക്കുന്നവരെയാണ് ഭഗവാൻ ഇഷ്ടം. അവരും ശ്രേഷ്ഠരായ യോഗികൾ തന്നെയാണ്. അവര് യോഗിയുടെ തലത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്, അല്ലെ? ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് അവര് വിശ്വസിക്കാണ്. ഏതെങ്കിലും ഒരു രൂപത്തിൽ മനസ്സുറിച്ച് അനന്യഭക്തിയോടെ ആ ദേവതാ സങ്കല്പത്തില് മനസ്സു വെച്ച് വർത്തിക്കുക. അത് എളുപ്പവുമാണ്. പ്രാർത്ഥന തീവ്രമാവുമ്പോള് ജീവാത്മസ്വരൂപം ഇങ്ങനെ ഉണരും. അങ്ങനെ ആ ജീവാത്മസ്വരൂപം അത് തന്നെയാണ് ആ ദേവന്റെ രൂപം എടുത്തിട്ട് മുന്നിൽ വന്നു നിൽക്കുന്നതായിട്ട് തോന്നും, അല്ലേ? ഭഗവാന്റെ ദർശനം ഉണ്ടാവുക എന്നൊക്കെ പറയും. അപ്പോ നിർഗുണോപാസന എന്താണ്? അത് രണ്ടാമത്തെ. കൃഷ്ണന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നത്. ശുദ്ധഭക്തൻ എല്ലായ്പ്പോഴും കൃഷ്ണോപാസനയിൽ ഏർപ്പെടും. അയാൾ കൃഷ്ണനെ ജപിക്കും, കൃഷ്ണനെ കുറിച്ച് കേൾക്കും, വായിക്കും, എല്ലാം ഭഗവാനെ കുറിച്ച്, അല്ലെ? ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് ചെയ്യും ഭക്തൻ. 3ഉം 4ഉം ശ്ലോകങ്ങളില് നിർഗുണോപാസന എന്താണ്, അതിന്റെ ഫലം എന്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂട്ടസ്ഥമജലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്
ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഇപ്പൊ നിർഗുണോപാസനയുടെ ഫലം എന്താണ്? ഭഗവാനെ തന്നെ കിട്ടും അല്ലേ? ഇപ്പോ ഈ പൂന്താനം ഒക്കെ എങ്ങനെയാ വിചാരിച്ചേ? ആ ഭഗവാനെ മനസ്സിൽ കണ്ടിട്ട് ഭഗവാനെ തന്നെ തന്റെ ഉണ്ണിയായിട്ട് കണ്ടു അല്ലേ? ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി അല്ലേ? അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ സങ്കല്പം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ പ്രത്യക്ഷനായിട്ട് വന്നു അല്ലേ മുമ്പില്. ഓ സദാ കാണുന്നത് എല്ലാത്തിലും ഈശ്വരനെ ദർശിച്ചിട്ട് സത്യത്തെ ഉപാസിക്കുന്നവരാണ് നിർഗുണ ഉപാസകര്, വ്യക്തിശൂന്യ ആരാധന ചെയ്യുന്നവര്. സഗുണ ഉപാസകരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ആ ഈശ്വരനെ ആസ്വദിക്കാം, അനുഭവിക്കാം അല്ലെ? അവർക്ക് ഈ വ്യക്തിരൂപത്തിൽ ആരാധന ചെയ്യുമ്പോഴുള്ള ഗുണമാണത്. നിർഗുണോപാസനയിലെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ശക്തിയെയാണ് ഉപാസിക്കുന്നത്. മനസ്സടങ്ങുമ്പോൾ എല്ലാറ്റിനെയും നമുക്ക് ഒരേപോലെ കാണാം. അപ്പൊ സർവത്ര ഈശ്വരനെ അനുഭവിക്കാൻ അവർക്കും സാധിക്കും നിർഗുണമായിട്ട്. അതിന് നമ്മളെക്കാളും കുറച്ച് മാനസിക തലം, ബോധമണ്ഡലം കുറച്ചും കൂടെ ഉയർച്ചയുള്ളതാവണം, കുറച്ചും കൂടി ഉന്നതമാവണം. നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഈ വ്യക്തി രൂപ ആരാധന ചെയ്യുക, അങ്ങനെ ഭക്തി യോഗത്തിലേക്ക് വരിക, അതാണ് എളുപ്പമായിട്ടുള്ള മാർഗം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ ശ്രീകൃഷ്ണനിൽ എത്തിച്ചേരുന്നു. പൂർണ്ണമായ സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ടേ നേടാൻ കഴിയൂ. ജ്ഞാനി അനേകം ജന്മങ്ങൾക്കു ശേഷം സർവവും വാസുദേവൻ തന്നെ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. ഭഗവാനെ നേരിട്ട് ആരാധിക്കുമ്പോഴാ നമുക്ക് വേഗം സഫലത, പരിപൂർണത കിട്ടുക അല്ലെ? ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തുമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിലും അന്തര്യാമിയായിട്ട് ഭഗവാൻ പരമാത്മാവ് രൂപേണ ഇരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഭക്തന് എല്ലാം ഭഗവാനായിട്ട് സാക്ഷാത്കരിക്കാൻ എളുപ്പമാണ്. ഭഗവാനിലേക്ക് നേരിട്ട് എത്താൻ നിർഗുണോപാസനയാണെങ്കിൽ എല്ലാവരും പിന്നെ അത് തെരഞ്ഞെടുക്കില്ലേ എന്നാണ് 5ാമത്തെ ശ്ലോകം. ക്ലേശോ അധികതരോസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഉപാസിക്കേണ്ട ബ്രഹ്മം അത് അവ്യക്തമായതിനാല് എളുപ്പമല്ല അല്ലെ? മനസ്സിലൊരു ആ രൂപം സങ്കല്പിക്കാൻ അല്ലെ, ഏകാഗ്രത അത് ലഭിക്കാൻ പ്രയാസമായിരിക്കും അങ്ങനെയുള്ളവർക്ക്. ഇപ്പോ നമ്മുടെ അടുത്ത് ലിഫ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ പടികൾ ചവിട്ടി കയറണത് അല്ലെ? ഇപ്പൊ കലിയുഗത്തില് പ്രായേണ അല്പായുഷ ആണ്. പിന്നെയോ മന്ദോസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത എന്നാണ്. ഇപ്പൊ അല്പായുസുകള്, പല പീഡകളാല് കഷ്ടപ്പെടുന്നവര്, ബുദ്ധി കുറവുള്ളവര്, അങ്ങനെയൊക്കെയാണ് കലിയുഗത്തിലെ ആളുകള്. അപ്പോ അവർക്ക് എന്തിനാ ടഫായിട്ടുള്ള വഴി തിരഞ്ഞെടുക്കണത് അല്ലെ? എളുപ്പമായിട്ടുള്ള വഴിയല്ലേ വേണ്ടത്? നാമജപം, അതിലൂടെ പാപങ്ങളൊക്കെ തീരും. നമ്മുടെ കാർമിക് അക്കൗണ്ട് അത് 0 ആവും. എല്ലാ കർമ്മഫലങ്ങളൊക്കെ ഇരിഞ്ഞു തീരും. പിന്നെ ജനന മരണം ഒന്നും നമുക്ക് ഉണ്ടാവില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ ഇന്ന് ഉള്ളവർക്ക് താല്പര്യമില്ല. ഭൗതിക ആസക്തിയാണ് അല്ലെ കൂടുതലും. ഇപ്പൊ ഇവിടെ നമ്മൾ ഗീതാ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ആരാ വരണേ അല്ലേ? ആരും വരുന്നില്ല. എത്ര വേണമെങ്കിലും നമ്മള് ക്ലാസ്സസ് എടുത്ത് നൽകാൻ തയ്യാറാണ്, പക്ഷെ ആർക്കും വേണ്ട. ഗൃഹസ്ഥന് പ്രവൃത്തി മാർഗത്തിലായതിനാല് സഗുണോപാസനയാണ് സാധ്യമായിട്ടുള്ളത്. നമുക്ക് അല്ലെ കാട്ടിൽ പോയിട്ട് ധ്യാനിച്ചിരിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പൊ നമുക്ക് നമ്മുടെ കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിച്ചു കൊണ്ട് തന്നെ ആ പ്രവൃത്തിയോടൊപ്പം തന്നെ ഭഗവത് ഭക്തിയും വേണം അല്ലെ? നിർഗുണോപാസന നിവൃത്തി മാർഗത്തിൽ ചരിക്കുന്നവർക്കുള്ളതാ. അവർക്കേ അത് സാധ്യാവുള്ളൂ. കാരണം അവർക്ക് മറ്റൊന്നില്ല അല്ലെ? അവരെല്ലാത്തിൽ നിന്നും നിവർത്തിച്ചവരാ, എല്ലാം ഉപേക്ഷിച്ചവരാ.
അവർക്ക് ഈ വ്യക്തി ഇല്ല, ഒരു വിഗ്രഹ ഇല്ലാത്ത ഒരു ആരാധന, അവർക്ക് ആ സങ്കല്പം, അവർക്ക് ആ ധ്യാനം, സമാധി, അതിനൊക്കെയുള്ള പവർ കിട്ടും. എല്ലാം ഉപേക്ഷിച്ചവരാണേ അവര്. നമ്മൾക്ക് എന്താ, ധ്യാനത്തിൽ ഇരിക്കുമ്പോഴത്തേക്കും നാമം ജപിക്കുമ്പോഴേക്കും തന്നെ മറ്റുള്ള ചിന്തകൾ വരാൻ തുടങ്ങും നമുക്ക്, അല്ലെ? നമ്മള് ഭൗതികത കംപ്ലീറ്റ്ലി ഉപേക്ഷിച്ചിട്ടില്ല, അതുകൊണ്ടാ നമുക്ക് അങ്ങനെ. ഇപ്പൊ സഗുണഭക്തിയും നിർഗുണഭക്തിയും തമ്മിലുള്ള വ്യത്യാസവും നിർഗുണ ഭക്തന്റെ മാനസിക തലത്തെ കുറിച്ചും ഒക്കെ ഭഗവാൻ പറഞ്ഞു. പൂർണ്ണമായിട്ടും നിവൃത്തി മാർഗത്തിലുള്ളവർക്കാണ് പൂർണ്ണമായും നിർഗുണോപാസന പ്രാവർത്തികമാക്കാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് സഗുണോപാസന ഒട്ടും മോശമൊന്നുമല്ല. ഭക്തിയോഗം നേരിട്ടുള്ള ഭഗവത് സേവനമാകയാൽ നിഷ്പ്രയാസമാണ്. ശരീരധാരിയായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റണതുമാണ്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അർച്ചാവിഗ്രഹത്തിന്റെ മഹത്വം എന്താ? ഇപ്പൊ ഭഗവാന്റെ തന്നെ പ്രാതിനിധ്യമുള്ളതാണ് ആ വിഗ്രഹം, അല്ലെ? അതിന് അർച്ചാവിഗ്രഹം എന്നാ പറയാ. ഭഗവാന്റെ തന്നെ ഒരു അവതാരം തന്നെയാണ് അർച്ചാവിഗ്രഹം. ആ അർച്ചാവിഗ്രഹത്തിലൂടെയാണ് നമ്മൾ സമർപ്പിക്കുന്ന അത് എല്ലാം ഭഗവാൻ സ്വീകരിക്കുന്നത്, അല്ലെ? ഭഗവാൻ അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിയുന്നതും ആ വിഗ്രഹത്തിലൂടെ തന്നെയാണ്, അല്ലെ? ഇരുന്നു കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് ഒരു ഭഗവാന്റെ ഒരു അതോറിറ്റിയാണ്, അല്ലെ? ആ വിഗ്രഹവും അല്ല. അതുകൊണ്ടല്ലേ ഗുരുവായൂരൊക്കെ നമ്മൾ ചെല്ലുമ്പോ സാക്ഷാത്താണ്, അല്ലെ? അവിടെ ഒരു കല്ലാണ് എന്ന് നമുക്ക് ഒരു ഭക്തന് ഒരിക്കലും തോന്നിയിട്ടില്ല, അല്ലെ? ഭഗവാൻ തന്നെ ഇരിക്കുന്നു എല്ലാവർക്കും അനുഗ്രഹം ചൊരിയാൻ എന്നാണ് ഒരു ഭക്തന് തോന്നുന്നത്. ഇപ്പൊ സഗുണോപാസന ഒട്ടും മോശമല്ല എന്ന് 6ഉം 7ഉം ശ്ലോകത്തിൽ പറയാണ്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ നമ്മളെയൊക്കെ ഭവസാഗരത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഭഗവാൻ റെഡിയായിട്ട് നിൽക്കണ്ട്. നമ്മൾ എന്തേ ചെയ്യണ്ടു? നമ്മള് ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചു കൊണ്ടിട്ട് സർവകർമ്മങ്ങളെയും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. മനസ്സ് ഭഗവാനിൽ അചഞ്ചലമായിട്ട് ഊന്നാം. ഭക്തിയുത സേവനത്തില് നിരതരാവുക. അത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി. ഭഗവാൻ നമ്മളെ കരകയറ്റും. ഈ ഭവസാഗരത്തിൽ നിന്ന്, ഈ ദുഃഖസാഗരത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ കൈപിടിച്ചു കയറ്റും. കർമ്മവാസനകള് അത് എരിയിച്ചു കളയാനാണ് ഈ മനുഷ്യ ജന്മം നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഭഗവാനെ കാണുക അത് എളുപ്പമല്ല, അല്ലെ? വൃന്ദാവനവാസികള് അവര് ഭഗവാന്റെ മൂർത്തി കണ്ടാല് അവരെന്താ പറയാ അറിയോ? യേ പ്രതിമ നഹി തു സാക്ഷാത് വ്രജേന്ദ്ര നന്ദൻ ഹേ എന്നാ പറയാ. അവരത് സാക്ഷാത്തായിട്ടാണ് കരുതുന്നത്. അപ്പോ അതിന്റെ ഒരു കഥ ഞാൻ സമയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോ നമുക്ക് എന്തിനാ ഈ മനുഷ്യജന്മം? കർമ്മവാസനകളൊക്കെ എരിയിച്ചു കളയാനാ. ഈ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ കർമ്മഫലം കൊണ്ടാ, അല്ലെ? ഇനി ഒരിക്കലും മായയിൽ പെടാതെ കാക്കണം എന്ന് ഭഗവാനോട് നമ്മൾ അപേക്ഷിക്കുകയാണ് വേണ്ടത്. ഇനിയെങ്കിലും പണ്ട് ചെയ്ത പോലെ ചെയ്യാൻ ഇടവരാതെ അർപ്പണ മനോഭാവത്തോടെ ഭഗവാനെ സേവിക്കാൻ നമുക്ക് സാധിക്കണം. സത്സംഗത്തിലൂടെ ഭഗവാനെ സ്മരിക്കാം. നിരന്തര സ്മരണ കൊണ്ട് ചിത്തശുദ്ധി ഉണ്ടാവും. അങ്ങനെ ഈശ്വരനെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും, ശാന്തി അനുഭവിക്കാൻ സാധിക്കും. അപ്പോ സഗുണോപാസനയും ഭഗവാനിലേക്ക് തന്നെ എത്തിക്കും ഒരാളെ. ഭഗവത് ദാസൻ എന്ന ഭാവത്തില് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനെ മാത്രം മതി എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് തന്നെ ഈ ഭവസാഗരം കടക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്തിയോഗത്തില് ഭക്തന്റെ വിഗ്രഹ ആരാധന അതെങ്ങനെയാ? മനസ്സിങ്ങനെ സരളമായി ഭക്തി മാർഗത്തില് മുന്നേറാനാണ് അത് സഹായിക്കുക. ഭക്തി യോഗം പാലിക്കുന്നവർക്കോ
ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും. അല്ലെ? യോഗക്ഷേമം വഹാമ്യഹം. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് കൈ ഉയർത്തിയിട്ട് ദ്രൗപദി വിളിച്ചു, ഗോവിന്ദ മാധവ എന്ന് വിളിച്ചു. അല്ലെ? ഭഗവാൻ അവിടെ ഓടി വന്നു. അതുപോലെ നമ്മളുടെയും ആപത്ഘട്ടത്തിലൊക്കെ നമുക്ക് ബന്ധുവായിട്ട് ഭഗവാൻ ഉണ്ടാവും. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കും. അനന്യ ഭക്തനാവാൻ എങ്ങനെ സാധിക്കും എന്നാണ് 8ാമത്തെ ശ്ലോകം പറയുന്നത്. മയ്യേവ മനാഥൽസ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. എന്തു വേണം? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാനിലേക്ക് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ഈ ബുദ്ധി ബഹുശാഖകളായിട്ട് തിരിഞ്ഞു പോകരുത്. ബുദ്ധി അവരെ അവ്യവസായികളാന്നാ പറയാ. വ്യവസായാത്മിക ബുദ്ധിയുള്ളവര്, നിശ്ചയാത്മിക ബുദ്ധിയുള്ളവര് എപ്പോഴും മനസ്സ് ആ ഭഗവാനിലേക്ക് തന്നെയാണ് ആ മനസ്സുണ്ടാവുക. ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ സാധിക്കുക. ബുദ്ധി മറ്റൊരിടത്തേക്കും വഴിതെറ്റി പോകില്ല. ഇപ്പൊ ഭക്തി യോഗത്തിനെ വിശദീകരിക്കുകയാണെങ്കിൽ അനേകം മാർഗങ്ങൾ കാണിച്ചു തരാണ്. വ്യക്തികള് വിവിധ പരിതസ്ഥിതിയിലും അവസ്ഥയിലും ഉള്ളവരാണ്. എല്ലാവരും ഒരേപോലെ അല്ല. ഏതാണ് തനിക്ക് യോജിച്ചത് അത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഭക്തിയുടെ പല പല മാർഗങ്ങള് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരും നമുക്ക്. ഒരിക്കൽ ഭഗവാനിൽ ആനന്ദിക്കാൻ സാധിച്ചാല് പിന്നെ ഭഗവാൻ ആ ഭക്തനെ കൈവിടില്ല. പടിപടിയായിട്ട് ഉയരാൻ സഹായിക്കും. ഭഗവാൻ ഉറപ്പ് തരാണ്. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കണം. നമ്മള് ജീവിതത്തെ കുറിച്ചിട്ട് ശരിയായിട്ടുള്ള ഒരു നിരീക്ഷണം വേണം. അല്ലെ? ഈ മനുഷ്യ ജന്മത്തിന്റെ മൂല്യം അറിയണം. ഈശ്വരനാണ് ലക്ഷ്യം എന്നതാണ് ഉണ്ടാകേണ്ട. അതാണ് നമ്മുടെ ലക്ഷ്യമാവേണ്ടത്. ഗോപന്മാര് ഭഗവാന്റെ ചുറ്റും ഇരുന്നിട്ട് ഇങ്ങനെ ഭഗവത് ലീലകളൊക്കെ ആസ്വദിക്കും. അല്ലെ? പുണ്യാത്മാക്കളാണ് അവര്. എത്രയോ ജന്മങ്ങളുടെ പുണ്യം കൊണ്ടാണ് അവർക്ക് ഭഗവാന്റെ ഒരുമിച്ച് കളിക്കാനും എല്ലാം സാധിച്ചത്. അല്ലെ? ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം ഒഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ട് ബന്ധമാണ് ഉള്ളത്. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാനും കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുന്നു. സാധാരണ ലൗകികർക്ക് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിക്കില്ല. അല്ലെ? മായയുടെ പിടിയിൽ നിന്ന് മോചിതരാവാൻ അത്രയ്ക്ക് അങ്ങോട്ട് എളുപ്പമല്ല സാധാരണക്കാരെ സംബന്ധിച്ച്. എന്നാല് അതിനൊരു വഴി പറഞ്ഞു തരികയാണ് 9ാമത്തെ ശ്ലോകം. അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഒരു വഴി, ഒരു മാർഗം എന്താ പറഞ്ഞു തന്നത്? എന്നിൽ മനസ്സുറപ്പിക്കുക, എന്നിലേക്ക് ബുദ്ധി വ്യാപരിപ്പിക്കുക സദാസമയം. അങ്ങനെ നിനക്ക് എന്നെ പ്രാപിക്കാം. അതൊരു വഴി പറഞ്ഞു. ഇനിയിപ്പോ അതിന് സാധിക്കണില്ല വെച്ചാലോ എന്തു വേണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ഉത്സാഹം, ആഗ്രഹം വളർത്തുക. അതിനാണ് ഈ റെഗുലേറ്റീവ് ഡിവോഷണൽ സർവീസ് എന്ന് പറയുന്നത്. ഭക്തിയുത സേവനം നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെ? 4 യമനിയമങ്ങളുണ്ട്. എന്തൊക്കെയാണ്? മാംസാഹാരം പാടില്ല, പിന്നെ എന്താണ്? ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ ചൂതുകളി പാടില്ല, മദ്യപാനം, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൂടാ, അല്ലെ? ഇല്ലിസിറ്റ് സെക്സ് പാടില്ല. അങ്ങനെ പിന്നെ 16 മാല ജപിക്കുക. നമ്മൾ നാമം ജപിക്കുക, എത്ര പറ്റുന്നോ അത്രയും ജപിക്കുക. പിന്നെ ABCD ഫോർമുല അത് ഫോളോ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഭക്തിയിൽ ഉന്നതി ഉണ്ടാവുക. ഇപ്പൊ ഒരിക്കല് രഘുനാഥ് ദാസ് ഗോസ്വാമി ഉന്നത ഭക്തനാ. അദ്ദേഹം വൃന്ദാവനത്തില്
അവിടെ ഇരുന്ന് നാമം ജപിക്കുകയാണ്. അപ്പോ നാമം ജപിച്ച് മതിയാവണില്ല അദ്ദേഹത്തിന്. അവിടെ കടുത്ത വെയില് വന്നു. അദ്ദേഹം ഇരുന്ന് നാമം ജപിക്കുന്ന സ്ഥലത്ത് കടുത്ത വെയില, എന്നിട്ടും നാമജപം നിർത്തണില്ല. അപ്പോള് രാധാറാണി സ്വയം വന്നിട്ട് സാരിയുടെ പല്ലു എടുത്തിട്ട് വീശി കൊടുത്തു എന്നാ പറയാ. അന്നത്തെ ഭക്തർക്കൊക്കെ അല്ലെ, ഭഗവാൻ നേരിട്ട് വന്ന് സഹായങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുക, ഓരോ രൂപത്തിലും ഭാവത്തിലും വന്നിട്ട്. ഹരേ കൃഷ്ണ. 9ാമത്തെ നമ്മൾ വായിച്ചതല്ലേ ഭക്തിയോഗം. എന്നാല് ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. ഭക്തിയോഗത്തിന് വിധിപൂർവമായ ചില നിയമങ്ങളുണ്ട്. ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്ര ദർശനം, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കുക. ശുദ്ധ ഭക്തരിൽ നിന്ന് ഭാഗവതം, ഭഗവത്ഗീത ശ്രവണം. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമ തലത്തിലേക്ക് എത്തിക്കാം. ഇപ്പോ ഒരു ഭക്തനാവണം, സാധകൻ എന്താ ചെയ്യേണ്ടത്? ഒരു സാധകന് കുറച്ച് നിയമങ്ങളൊക്കെ പാലിക്കണം അല്ലേ? അതിന് ഒരു അനുഗുണമായിട്ട് ദിനചര്യകള് ചിട്ടപ്പെടുത്തിയാൽ മാത്രം മതി. അപ്പോഴാ പുരോഗതി ഉണ്ടാവുക. അതിന് ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ഇപ്പൊ നമുക്ക് ശ്രീല പ്രഭുപാദ് പറഞ്ഞു തരുന്നുണ്ട്. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, പ്രഭാതത്തിലെ സ്നാനം, ക്ഷേത്ര ദർശനം, മംഗളാരതി ഒക്കെ കാണുക, അത് കഴിഞ്ഞ് ജപം ചെയ്യുക അല്ലെ. 2 മണിക്കൂർ ജപം ഉണ്ടാവും. പിന്നെയോ പൂക്കൾ ശേഖരിക്കുക, മാല കെട്ടുക, അതുപോലെ ഭഗവാന് വേണ്ടി പരിശുദ്ധമായിട്ട് നിവേദ്യം തയ്യാറാക്കുക, പിന്നെ ഭഗവത്ഗീത, ഭാഗവതം അതൊക്കെ ശ്രവിക്കുക. അങ്ങനെ അത് പ്രസാദമായിട്ട് ആഹാരം കഴിക്കുക അല്ലെ. ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ്, ഇത് 3 അത്രേ ചെയ്യേണ്ടത്. അങ്ങനെ സത്സംഗം വേണം അല്ലെ. മറ്റ് ഭക്തരുടെ കൂടെ ഇടപഴകാൻ നമുക്ക് അവസരം ഉണ്ടാവണം. മറ്റൊന്നിലും ചേരാത്ത മനസ്സോടെ ഭഗവാനിൽ ബുദ്ധിയും മനസ്സും സമർപ്പിച്ച് ജീവിക്കുന്നതാണ് ഭക്തി വർദ്ധിപ്പിക്കുന്നത് നുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞു. ഭഗവാനാവണം പരമ ലക്ഷ്യം അല്ലെ. സദാ ഭഗവത് സ്മരണ ചെയ്യ. അപ്പോ ഭക്തിയോഗം അത് സാധ്യമല്ലാത്തവർക്ക് എന്ത് ചെയ്യാം? അതാണ് 10ാമത്തെ ശ്ലോകം പറയുന്നത്. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭികർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കുക. അപ്പോ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിക്കാൻ പറ്റുമെങ്കിൽ നിനക്ക് എന്നെ പ്രാപിക്കാമെന്ന് പറഞ്ഞു. അതല്ല, ഭക്തിയോഗ പരിശീലനത്തിലൂടെ നിനക്ക് എന്നെ പ്രാപിക്കാം, അത് മറ്റൊരു വഴി എന്ന് പറഞ്ഞു. ഇനി അതൊന്നുമല്ല, 3ാമത് വേറൊരു വഴി പറയാണ്. ഇനിയിപ്പോ ഭക്തിയോഗവും നിനക്ക് അനുഷ്ഠിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ മാത്രം മതി. എനിക്ക് വേണ്ടി പ്രവർത്തിക്കൂ, അങ്ങനെയും നിനക്ക് പരിപൂർണതയിലെത്താം. അപ്പൊ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെ ഒക്കെ ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിപ്പിക്കുക, കർമ്മങ്ങളൊക്കെ ചെയ്യുക, അത്രേ വേണ്ടൂ. അപ്പോഴും നമുക്ക് ഭഗവാനിലേക്ക് എത്താം. അപ്പൊ എത്ര മാർഗങ്ങൾ പറഞ്ഞു തന്നു അല്ലെ? 3 മാർഗങ്ങള്. ഇനിയിപ്പോ കർമ്മയോഗം അതും സാധ്യമല്ലെങ്കിൽ ഇനിയും ഒരു വഴിയും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. 10 ഭഗവത് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് പരിപൂർണ നിലയിലെത്താം എന്ന് പറഞ്ഞു. ഇനി 11ാമത്തെ ശ്ലോകം ഏത് വഴിയാ പറയണേ? അധൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തത കുര്യതാത്മവാൻ. അപ്പോ ഇനിയിപ്പോ കർമ്മയോഗം ചെയ്യാൻ നിനക്ക് പറ്റണില്ല വിചാരിച്ചോളൂ. എന്നെക്കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കൂ. അപ്പൊ എന്ത് വേണം? കർമ്മഫലങ്ങളെയൊക്കെ ത്യജിച്ചാ മതി. അങ്ങനെ ത്യജിക്കുക, എല്ലാം ഭഗവാനിൽ അർപ്പിക്കുക അല്ലെ. അങ്ങനെ ആത്മസ്ഥിതനാവുക. ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ള ആ ഉറപ്പില് ഭഗവത് സ്മരണയോടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. ഫലം കാക്ഷിക്കേണ്ട, ഫലമൊക്കെ ഭഗവാനിൽ അർപ്പിക്കുക. അത്രയും നിനക്ക് ചെയ്തൂടെ? അപ്പോഴും നിനക്ക് പരിപൂർണത ലഭ്യമാവും എന്ന് പറയാണ്.
ഭഗവാനെ അനുഭവിക്കാനാവും അല്ലെ. ദാനധർമാദികളൊക്കെ ചെയ്യാം അല്ലെ. കിട്ടുന്ന ദാനം കൊണ്ട് മനസ്സ് ശുദ്ധാവും എന്നാ പറയാ. ഇനിയിപ്പോ കർമ്മഫലം ത്യജിക്കാൻ അതിനും പറ്റണില്ലെങ്കിൽ വേറെയും വഴി പറയുന്നുണ്ട്. കൃഷ്ണാവബോധത്തിന് മനഃശുദ്ധീകരണ ശക്തി സ്വയമായുള്ളത് കൊണ്ട് അതിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. സാമൂഹിക സേവനം, സമുദായ സേവനം, രാജ്യസേവനം, രാജ്യത്തിനു വേണ്ടിയുള്ള ത്യാഗം, ഇവ കൊണ്ട് ഒരു കാലത്ത് ശുദ്ധ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് ഉയരാം അല്ലെ. എല്ലാം നമ്മുടെ എന്താ പറയാ, സഹജീവികളോടൊക്കെ കരുണയോടുകൂടി എല്ലാവർക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന സേവനങ്ങളൊക്കെ ചെയ്യാം. ഇനിയിപ്പോ അതും സാധ്യമല്ല എന്നുണ്ടെങ്കിൽ എന്തു വേണം? 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? കർമ്മഫലത്യാഗം എളുപ്പല്ല, അതാണ് ഏറ്റവും ശ്രേഷ്ഠവും എന്ന് പറയാണ്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലസ്ത്യാഗാശ്ചാന്തിരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. നമ്മള് ഇസ്കോൺ സെന്ററുകൾ ഉണ്ട് അല്ലെ, എല്ലായിടെയും ഉണ്ട്. ആ സെന്ററിലൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോവുക, അവിടുന്നൊക്കെ ദിവ്യജ്ഞാനം ആർജിക്കുക. അങ്ങനെ ചെയ്യാം. അങ്ങനെ നമുക്ക് പടിപടിയായിട്ട് ഭക്തിയിൽ ഉയരാം, ഭഗവാനിലേക്ക് എത്താം. അപ്പൊ ഈ മുമ്പ് പറഞ്ഞ വഴികള് ഒന്നും സാധ്യമല്ല. ഭക്തിയോഗം, കർമ്മയോഗം, കർമ്മഫലത്യാഗം, ഇതൊന്നും സാധ്യമല്ലെങ്കില് ജ്ഞാനമാർജിക്കുക, ജ്ഞാനയോഗം, ജ്ഞാനമാർജിക്കുക. അങ്ങനെ വന്നാലും മനഃശാന്തി ലഭിക്കും അല്ലേ. അതാണ് ഭഗവാൻ എത്ര വഴികളാ പറഞ്ഞു തരണത്. കാരണം പലരുടെയും പരിതസ്ഥിതിയും സാഹചര്യമൊക്കെ വ്യത്യാസമുള്ള കാരണം ഏത് വഴി വേണോന്ന് നമ്മൾക്ക് തിരഞ്ഞെടുക്കാം, നമുക്ക് യോജിക്കണ വഴി. അതിനു വേണ്ടിയാ പല വഴികള് പറഞ്ഞു തരുന്നത്. ഇനി ഉള്ള ശ്ലോകങ്ങളിലോ എന്താ പറയണേ? പ്രിയങ്കരനായിട്ടുള്ള എന്റെ ഭക്തനെ കുറിച്ച് പറയാം എന്നാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള നിരന്തര സ്മരണയാണ് ഭക്തി എന്ന് പറഞ്ഞു. ഭക്തൻ ദുഃഖം അറിയില്ല. ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ആനന്ദിക്കാനേ നേരമുള്ളൂ. പിന്നെ ക്ലേശങ്ങളൊന്നുമില്ല. അപ്പൊ ആരാണ് ശരിയായ ഭക്തൻ എന്ന് ഇവിടെ പറയാണ്. 13ഉം 14ഉം ശ്ലോകങ്ങള്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവച നിർമ്മമോ നിരഹംകാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവുമില്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ. ആരാണ് പ്രിയങ്കരൻ? എല്ലാ ജീവികൾക്കും സുഹൃത്തായിട്ടിരിക്കുക, ഒന്നിലും അവകാശബോധം ഇല്ലാതിരിക്കുക, മിഥ്യാഹങ്കാരം ഇല്ലാത്ത ആളായിരിക്കുക, സുഖദുഃഖങ്ങൾ വന്നാല് എന്തു വന്നാലും സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായിട്ടിരിക്കുക, ഉള്ളതില് സദാ സംതൃപ്തി ഉണ്ടാവുക. എന്ത് കിട്ടിയാലും തൃപ്തി ഇല്ലാത്തവരുണ്ട്, അതല്ല. നിയന്ത്രിത ആത്മാവായിട്ടിരിക്കുക, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കുക, ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരൻ എന്ന്. നമുക്ക് ദുഃഖം വരുമ്പോഴും ഗീതാ സന്ദേശങ്ങൾ ഓർമ്മ വരണം. ജീവിതത്തിൽ അത് പ്രായോഗികമാക്കാൻ സാധിക്കണം. സദാ സംതൃപ്തനാവണം. സുദാമയെ പോലെ. സുദാമ ഒക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ, ദാരിദ്ര്യായിരുന്നു, എന്നാലും സംതൃപ്തനാണ്. കാരണം എന്താ? എനിക്ക് ഭഗവാനെ കിട്ടിയിട്ടുണ്ട്, ഭഗവാനുണ്ട് എന്റെ കൂടെ, പിന്നെ എന്തിന്റെ കുറവാ അല്ലെ. ഏത് സിറ്റുവേഷനിലും ശാന്തനായിരിക്കാൻ കഴിയാ. സുദാമ ഭഗവാനെ തന്റെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാൻ താല്പര്യപ്പെട്ടില്ല അല്ലെ. പിന്നെ ധർമ്മപത്നി പറഞ്ഞതനുസരിച്ചാണ് പോയത്. ഭഗവാനെ കാണാലോ എന്ന് കരുതി പോയതാണ് അല്ലെ. ഇപ്പോ ഭക്തിയോഗം എപ്പോഴും ഏത് കാണുമ്പോഴും നമുക്ക് ഭഗവാനെ തോന്നണം.
ഹരിനാമ കീർത്തനത്തിൽ പറഞ്ഞ പോലെ യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ എന്ന് പറയും അല്ലെ. ആ ഒരു ഭാവനയിലേക്ക് എത്തണം നമ്മള്, ഭാവത്തിലേക്ക്. ഭക്തിയോഗം അത് ചേതനയെ ശുദ്ധീകരിക്കുന്നതാ. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നയാൾക്ക് എല്ലാ ദൈവിക ഗുണങ്ങളും പ്രകാശിതമാവും അവരുടെ ഉള്ളില്. ഭക്തന് ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാന് തന്നോട് കരുണ കാണിച്ചു എന്നാണ് അയാൾ കരുതുക. ക്ഷമാശാലിയായ ഭക്തൻ ഭഗവത് കാരുണ്യത്താൽ എന്ത് കൈവരുന്നോ അതുകൊണ്ട് സംതൃപ്തനായിരിക്കും. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ തികഞ്ഞ യോഗിയുമായിരിക്കും. യഥാർത്ഥ ഭക്തൻ ഒരു ക്ഷേത്ര തുല്യമാണ് എന്നാ പറയാ. മനസ്വസ്ഥതയോടെ ജീവിക്കുന്ന ആളാണ് ഭക്തൻ എന്ന് 15ാമത്തെ ശ്ലോകം പറയാണ്. യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ജയ ഹർഷാമർഷഭയോദ്വേഗേർമുക്തോ യസ ച മേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവൻ. ഭഗവാന്റെ പ്രിയ ഭക്തൻ ആരാണ്? ആ ഭക്തനെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ആ ആളെ കൊണ്ട് ഒരാൾക്കും ഒരു അസ്വാസ്ഥ്യം ഉണ്ടാവില്ല. സുഖദുഃഖമായിക്കോട്ടെ, ഭയ ഉത്കണ്ഠകൾ ഉണ്ടായിക്കോട്ടെ, എപ്പോഴും സമചിത്തനായിരിക്കുക. അങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയങ്കരനായ ഭക്തൻ എന്ന് ഭഗവാൻ പറയാണ്. മറ്റുള്ളവരിൽ ഒരു തരത്തിലും ഭയത്തിന് ഇടവരുത്താത്തവനും ആരാലും വ്യാകുലനായി തീരാത്തവനും സന്തോഷം, കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്ന ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ യഥാർത്ഥ ഭക്തന്റെ ലക്ഷണങ്ങള് അതാ പറഞ്ഞുകൊണ്ടിരിക്കണത് അല്ലേ. 16ാമത്തെ ശ്ലോകം. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പോ സാധാരണ കർമ്മക്രമങ്ങൾ ഉണ്ടാവും അല്ലെ. ഇന്നത് ചെയ്യണം, ആചാരങ്ങള്, അനുഷ്ഠാനങ്ങള്, അതിനെയൊന്നും ആശ്രയിച്ചിട്ടുള്ള ഉള്ളതല്ല. ഭഗവാനെ വേണം. ഭഗവാന് തൃപ്തിയാവാൻ ഞാൻ എന്തു വേണ്ടു അത് മാത്രം നോക്കിയിട്ട് ജീവിക്കുക. വിശുദ്ധനായിരിക്കുക, നിപുണനായിരിക്കുക, ഉത്കണ്ഠ ഉണ്ടാവില്ല, ഒരു വിഷമങ്ങൾ ഉണ്ടാവില്ല. അങ്ങനെ ഫലം ഉദ്ദേശിച്ചായിരിക്കില്ല അദ്ദേഹത്തിന്റെ പ്രവൃത്തി, മറിച്ച് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് ഭഗവാൻ പറയാണ്. ഭക്തി യുദ്ധ സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായുള്ള ഏതൊരു പ്രവൃത്തിക്കും ഭക്തൻ ഒരുങ്ങുകയില്ല. ഒന്നിലും ആഗ്രഹമില്ലാത്തവനും ബാഹ്യമായും ശുദ്ധിയുള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷപാതമില്ലാത്തവനും മനക്ലേശമില്ലാത്തവനും എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വഭാവം വെടിഞ്ഞവനുമായ ഭക്തൻ ഭഗവാന് പ്രിയങ്കരൻ. അപ്പൊ ഭഗവാൻ ഇഷ്ടമുള്ള ഭക്തരുടെ ഒക്കെ ലക്ഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരിക. നമുക്കും ആഗ്രഹം ഉണ്ടാവണം അല്ലേ. അങ്ങനെ നമ്മളും അങ്ങനത്തെ ഭക്തനാവാൻ ശ്രമിക്കണം. ധാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം അല്ലേ. ഭഗവാനോട് നമ്മൾ എത്ര സിൻസിയർ ആണോ അത്രയും തന്നെ തിരിച്ചും ഉണ്ടാവും ഭഗവാന്. അനന്യ ഭക്തന്റെ യോഗക്ഷേമം ഭഗവാൻ ഏറ്റെടുക്കും അല്ലേ. അനപേക്ഷനാണ് ഭഗവാൻ അല്ലേ. ഇപ്പോ 17ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? സ്ഥിതപ്രജ്ഞൻ, യോഗി എന്ന പേരുകളില് മുമ്പ് പറഞ്ഞത് തന്നെയാണ് ഇവിടെ പറയുന്നത്. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യസമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഭഗവാന് ഏറ്റവും പ്രിയങ്കരൻ ആരാണ്? ഒരുപാട് സന്തോഷിക്കോ ദ്വേഷിക്കോ ദുഃഖിക്കോ ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യാത്ത
ശുഭങ്ങളെയും അശുഭങ്ങളെയും ഒക്കെ ത്യജിച്ചിട്ടുണ്ട്. എന്ത് ഫലം ആണ് കിട്ടുന്നതെങ്കിലും അത് സ്വീകാര്യമാണ് എന്ന ഭാവന. അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ എന്ന്. ഇപ്പോ പ്രഹ്ലാദ് ഒരു കുട്ടി ആണ് അല്ലെ. പ്രഹ്ലാദ് ചെറിയ കുട്ടി. ആ കുലം അസുരക്കുട്ടിയാ. ആ ഭക്തൻ ഉത്തമ ഭക്തൻ ഉള്ളത് കൊണ്ട് ആ പരമ്പരയ്ക്ക് മുഴുവനും മുക്തി ലഭിച്ചു എന്നാണ്. അംബരീഷ് മഹാരാജാവിന്റെ കഥ നമ്മൾ കേട്ടു അല്ലെ. നവതാ ഭക്തിയും ചെയ്യുന്നു ഒരേ സമയം അല്ലെ. ചക്രവർത്തിയുടെ ചുമതലകൾ ഉണ്ടെങ്കിലും നാമ ജപം നമ്മൾ ചെയ്യാൻ മിനിമം അതെങ്കിലും നമ്മൾക്ക് ചെയ്യാം അല്ലെ. ആത്മീയ ഉന്നതിക്ക് അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യമുള്ളത്. തപോനിഷ്ഠയിലൂടെ ഈ ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ഉണ്ടല്ലോ അത് ശുദ്ധീകരിക്കാൻ പറ്റും. കൃഷ്ണപ്രേമത്തെ ഉണർത്താൻ അത് സഹായിക്കും. ശ്രീല പ്രഭുപാദ് അതിനുതകുന്ന തരത്തിലാണ് ഭക്തരുടെ ദിനചര്യ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഓ, യോഗിയുടെ തലത്തിലെത്തിയ ഒരാള് തന്നെയാണ് ഒരു ഭക്തൻ എന്ന് പറഞ്ഞാല്. ഇപ്പൊ നമ്മളൊക്കെ ഭക്തരായിട്ടില്ല, നമ്മളൊക്കെ സാധകരാ. സാധന ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇനി അങ്ങനെ ഭക്തിയുടെ ഓരോരോ ചവിട്ടുപടി കേറി കേറി അങ്ങനെ ആ പ്രേമഭക്തിയിലേക്ക് ഉയരണം നമ്മള്. അങ്ങനെയുള്ള ഉറച്ച മനസ്സുള്ള ആ ഭക്തരെ എന്താ ചെയ്യാ? ഒരിക്കൽ ഒരു ഗുരു നാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവിടെ ആശ്രമത്തിൽ ഗസ്റ്റ് ഒക്കെ വന്നു. അപ്പൊ ശിഷ്യൻ ചെന്ന് പറഞ്ഞു, പ്രധാനപ്പെട്ട ഗസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോഴ് ഗുരു എന്താ പറഞ്ഞത്? ഇപ്പൊ ഞാൻ വരില്ല, എനിക്ക് വരാൻ പറ്റില്ല, ഞാന് ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് കുറച്ച് കഴിഞ്ഞാലേ സാധ്യമാവുള്ളൂ എന്ന്. അപ്പോ ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള നമ്മളുടെ ഈ മനുഷ്യ ജന്മം മൂല്യവത്തായത് നമ്മള് എപ്പോഴും അത് ഒരു സെക്കൻഡ് പോലും ഭഗവാനെ വിസ്മരിക്കാതിരിക്കാനുള്ള തരത്തില് ദിനചര്യകൾ ചിട്ടപ്പെടുത്തി ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമ്മുടെ ഈ ഇത്രയും നല്ല ജന്മം വിഫലമായി പോകും അല്ലെ, നിരർത്ഥകമായി പോകും. എത്ര ജന്മം കഴിഞ്ഞിട്ടാ ഈ മനുഷ്യ ജന്മം ലഭിച്ചത് അറിഞ്ഞൂടാ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം അരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുകൃതത്താൽ. ഇപ്പൊ നമ്മൾ ഈ സുകൃതം ചെയ്തിട്ട് ഒരു മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഭഗവാനെ അറിയാനാണ് ആ ജന്മം. അതാണ് നമ്മുടെ കടമ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് ഭഗവത് പാദങ്ങളിൽ അഭയം പ്രാപിക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമുക്കിപ്പോ ഈ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശരീരം, ആ ജന്മം കിട്ടിയിട്ടുള്ളത്. അതിന്റെ മൂല്യം അറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കണം. ഈ ജന്മം വ്യർത്ഥമാക്കി കളയരുത് അല്ലെ. ഫൈനൽ എക്സാം അത് മരണം, അത് ആ ഫൈനൽ എക്സാമിൽ തോറ്റു പൊട്ടിപ്പോയി കഴിഞ്ഞാ വീണ്ടും നമ്മൾ പഠിച്ച് പരീക്ഷ എഴുതണം വേണ്ടേ? അപ്പോ അതുപോലെ ആ മരണം അത് എപ്പോഴാ വരികയെന്ന് അറിയില്ല. അതുകൊണ്ട് ഒരു സെക്കൻഡ് പാഴാക്കാനില്ല നമുക്ക്. ഇപ്പോഴേ ആരംഭിക്കുക അല്ലെ സാധനകള്. ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട്, നൈരന്തര്യത്തോടു കൂടിയിട്ട് ഒരു ദിവസവും മാറ്റിവെക്കരുത്. നമ്മളിപ്പോ എന്താ ചെയ്യാ? കുറെ ജോലിയുണ്ട്, നമുക്ക് ഓഫീസിൽ പോണം, അതിനു മുമ്പ് നമുക്ക് കുറെ പണികളുണ്ട് അല്ലെ. ഭഗവാന് വിളക്ക് കൊളുത്തണം, കുറച്ചെങ്കിലും ഒരു നാമം ജപിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ബാക്കി എല്ലാ ജോലിയും ചെയ്യും. നമുക്ക് പിന്നെ ആഹാരം കഴിച്ചിട്ട് വേണ്ടേ ഓഫീസിൽ പോവാൻ? ആഹാരവും കഴിക്കും. മാറ്റിവെച്ചത് എന്താ? ആ വിളക്ക് കൊളുത്തലും നാമജപവും നമ്മൾ മാറ്റിവെക്കും. എന്നിട്ട് പറയും, ഓ ഭഗവാൻ അറിയാലോ എല്ലാം, നമ്മളുടെ തിരക്കൊക്കെ ഭഗവാൻ അറിയാലോ എന്ന് പറയും. പക്ഷേ ഒരു ഭക്തൻ അങ്ങനെയല്ല. സ്വയം ആഹാരം കഴിച്ചില്ലെങ്കിലും ഭഗവാന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ഭഗവാന് നൈവേദ്യം അർപ്പിക്കും അല്ലെ. എനിക്കുള്ള പ്രസാദം പിന്നെ ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. നമ്മൾ അങ്ങനെയല്ല. ഭഗവത് കാര്യങ്ങള് 101ാമത്തെ പ്രയോറിറ്റിയാ നമ്മൾ കൊടുക്കണേ. അങ്ങനെ ആവരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ ഈ ജന്മം നിഷ്ഫലമാവുകയുള്ളൂ. അപ്പോ ഭഗവാനെ ഒരിക്കൽ നമുക്ക് കിട്ടിയാലുണ്ടല്ലോ, പിന്നെ ഒരിക്കലും ഭഗവാൻ നമ്മളെ കൈവിടില്ല.
അതാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഗുണം. ഈ ജീവിതത്തിലും ഇനി എത്ര ജീവിതം ഉണ്ടെങ്കിലും പിന്നെ ഭഗവാൻ നമ്മളെ വിടില്ല. നമ്മുടെ ഹൃദയം കവരിയാണ് ചെയ്യണത്, ചിത്തചോരനാണ്. ഒരിക്കൽ കവർന്നാൽ പിന്നെ റിട്ടേൺ പോളിസി ഇല്ല. ഭഗവാൻ അറിഞ്ഞൂടാ ആ റിട്ടേൺ പോളിസി. അപ്പോ ഈ ഭൂതങ്ങളൊക്കെ നമ്മളെ പിടിക്കുമല്ലേ ചിലപ്പോൾ, പക്ഷെ പിടിവിടും. പക്ഷേ ശ്രീകൃഷ്ണൻ ഒരിക്കൽ പിടിച്ചാ പിന്നെ വിടില്ല എന്നുള്ളതാ. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കണം, അല്ലെ? ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യണം. എന്നിലേക്ക് വരാനുള്ള വഴികൾ ഇതാ എന്ന് പറഞ്ഞിട്ട് എത്ര എത്ര മാർഗങ്ങളാണ് ഭഗവാൻ കാണിച്ചു തന്നത്, അല്ലെ? ഈ അധ്യായത്തിൽ തന്നെ പ്രിയ ഭക്തനാവാൻ എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് ലക്ഷണങ്ങള്, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ നമുക്കിനി പ്രിയ ഭക്തനാവാൻ ശ്രമിക്കാം, അല്ലെ? ഈ മാർഗങ്ങളിൽ ഏതാണോ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള മാർഗം അത് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഭഗവത് പാദങ്ങളിലേക്ക് ചേരാം, അല്ലേ? അങ്ങനെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എത്രാമത്തെ ശ്ലോകാണ് ചൊല്ലിയത്? 18ഉം 19ഉം കഴിഞ്ഞോ? ഇല്ല മാതാജി, 17 കഴിഞ്ഞിട്ടേ ഉള്ളൂ. 17 കഴിഞ്ഞതേ ഉള്ളൂ മാതാജി. 17 കഴിഞ്ഞുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ 18ഉം 19ഉം എന്താ പറയണേ? യോഗിയുടെ തലത്തിലെത്തിയ ആൾക്കാരുടെ കാര്യമൊക്കെ പറയണേ, അല്ലെ? സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ എന്ത് വേണം? ദ്വന്ദ്ങ്ങൾ പാടില്ല, അല്ലെ? സുഖം ദുഃഖം മാനം അപമാനം, അല്ലെ? ചൂട് തണുപ്പ്, ഇതിലൊക്കെ എല്ലാത്തിലും സമഭാവന ഉണ്ടാവുക, എല്ലാത്തിനെയും ഒരേപോലെ സ്വീകരിക്കുക, അല്ലെ? പിന്നെയോ അസത് സംഘത്തിൽ നിന്ന് മുക്തനാവുക. ഈ ദുർജനങ്ങളുമായിട്ട് സഹവസിക്കണ്ട. അത് നമ്മളെ താഴ്ത്തി കൊണ്ടുപോവുകയുള്ളൂ, നമ്മളെ പതനത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ മൗനിയായിരിക്കുക എന്ന് പറഞ്ഞാൽ ആരോടും ഒന്നും മിണ്ടരുത് എന്നല്ല, ഭഗവാനെ കുറിച്ച് സംസാരിക്കാം. അതുപോലെ നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നവനാവുക, അതാണ് മൗനി. ജ്ഞാനത്തിൽ ഉറച്ചവൻ. ഇപ്പൊ ഭഗവാനെ കുറിച്ച് എത്രയ്ക്ക് അറിയാൻ പറ്റുമോ, എവിടുന്ന് ഏതൊക്കെ സോഴ്സിൽ കൂടെ അറിയാൻ പറ്റുമോ അങ്ങനെയൊക്കെ ജ്ഞാനം സമ്പാദിക്കുക. സദാ സംതൃപ്തനായിരിക്കുക. എനിക്ക് എല്ലാം ഉണ്ട്, അല്ലെ? നമ്മള് ചുറ്റും നോക്കുമ്പോ നമ്മൾക്ക് ആയിരക്കണക്കിന് ഭാഗ്യങ്ങളോടെയാ നമ്മളൊക്കെ ജനിച്ചിട്ട് ജീവിക്കുന്നത്, അല്ലെ? ലക്ഷം പേർക്ക് കിട്ടാത്ത ഭാഗ്യങ്ങളൊക്കെയാ നമ്മൾക്കിപ്പൊ കിട്ടിയിരിക്കണത്. അതുകൊണ്ട് സദാ സംതൃപ്തനായിട്ട് ഗാർഹിക ബോധമൊക്കെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വീടിനെ കംപ്ലീറ്റ്ലി മറന്നു കളയൊന്നും വേണ്ട. എന്താ പറയാ, അറ്റാച്ച്മെന്റ് കുറച്ചൊക്കെ വേണം, പക്ഷെ മനസ്സുകൊണ്ട് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുക, മനസ്സുകൊണ്ട് അതിൽ നിന്നൊക്കെ മുക്തനായിരിക്കുക. എന്നാ കാണുമ്പോഴോ ഓ മകനാണ് മകളാണ്, ഓ എന്താ മോള്, എന്താ സ്നേഹത്തോടെയൊക്കെ പെരുമാറുക. പക്ഷെ നമുക്ക് മനസ്സിൽ അങ്ങനെയില്ല. മനസ്സിൽ നമുക്ക് ഒരേ ഒരാളോടെ സ്നേഹം വേണ്ടു, അതാരോടാണെന്ന് അറിയാലോ, അല്ലേ? അപ്പോ അങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനാണ് ഏറ്റവും പ്രിയപ്പെട്ടവൻ ഭഗവാന്. ഹരേ കൃഷ്ണ. ശത്രു മിത്രം മാനം അപമാനം തണുപ്പ് ചൂട് സുഖം ദുഃഖം എന്നിവയിൽ സമഭാവനയുള്ളവനാണ് ഭക്തൻ. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുദ്ധ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കും. ഭഗവാനിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചവനും ഭക്തിമാനുമായ മനുഷ്യൻ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അല്ലെ? ഭഗവാനെ മറക്കണവരെ ഭഗവാനെ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, അല്ലെ? ഭഗവാന് പാർഷ്യാലിറ്റി ഒന്നും ഇല്ല, അല്ലെ? പക്ഷപാതമൊന്നും ഇല്ല. എന്നാലും ഭക്തനോട് കുറച്ചൊരു ഇഷ്ട കൂടുതല് അത് സ്വാഭാവികമാണ്, അല്ലെ?
ഇപ്പോ സാധന അനുഷ്ഠിക്കുന്നവരെല്ലാം എനിക്ക് പ്രിയപ്പെട്ടവരാണ് എന്ന് ഒന്നും കൂടെ പറയാണ്. ഇരുപതാമത്തെ ശ്ലോകം ഇതിലില്ലേ? 20-ാമത്തെ ശ്ലോകം പറയാണ്. യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാ മത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ആരാണ് ഏറ്റവും പ്രിയപ്പെട്ടവൻ? പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു മാർഗമാണ് ഭക്തിയുത സേവനം. ധർമ്മത്തോടുകൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാന് അത്യന്തം പ്രിയപ്പെട്ടവൻ. ആരൊക്കെയാ പ്രിയപ്പെട്ടവരെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അതുപോലെ ചെയ്യാം. അപ്പോ ഈ എന്താ പറയാ, അങ്ങനെയുള്ള ഒരു ഭക്തന്റെ ഭക്തന് പിന്നെ ഒന്നിനെ പറ്റിയിട്ടും ആകുലപ്പെടേണ്ടതില്ല, അല്ലെ? ഭഗവാനാണ് പിന്നെ ആ ഭക്തന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുക, അല്ലെ? ഈ പരമപുരുഷനെ പ്രാപിക്കുക, അതിനും ആത്മസാക്ഷാത്കാരത്തിനും ഒരേ ഒരു മാർഗം എന്താണ്? ഭക്തിയുത സേവനം ചെയ്യുക, അല്ലെ? ഭക്തി യോഗം പ്രാക്ടീസ് ചെയ്യുക. അത് മാത്രാണ് കൃഷ്ണാവബോധം. അത് നേടി പവിത്രമായിട്ടുള്ള ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം ഉദിക്കുക. അത് തന്നെ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു ചുവടുവെപ്പാണ്. പിന്നെ അതിൽ നിന്ന് പിന്നെ പുരോഗതി ഉണ്ടായിക്കോളും. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളില് ഭക്തിയുത സേവനം ആണ് ഭക്തിയോഗം, അല്ലെ? അത് വിവരിച്ചു തന്നു. ഒരാള് ശരീരത്തിനല്ല അല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്? അതൊക്കെ ഭഗവത് കൃപ കൊണ്ട് തനിയെ നടന്നോളും, അല്ലെ? ഭഗവാനെ അറിയാൻ ആ ആത്മ അന്വേഷണം, ആത്മനിവേദനം എന്നൊക്കെ പറയും, അല്ലേ? ഇപ്പോ ഒരിക്കല് ശ്രീല പ്രഭുപാദ 1945 കൽക്കട്ടയില് അവിടെ 2-ാം ലോക മഹായുദ്ധത്തിന്റെ സമയം അപ്പോള് ബോംബിട്ടു അവിടെ. അപ്പോ അഭയചരൺ എന്നാണ് അന്ന്. ശ്രീല പ്രഭുപാദൊന്നും ആയിട്ടില്ല അദ്ദേഹം. അപ്പൊ തൊട്ടടുത്തുള്ള എല്ലാവരും ഓടി. പ്രഭുപാദ എന്താ ചെയ്തുകൊണ്ടിരുന്നേ? പ്രസാദം ഭഗവാനുള്ള നൈവേദ്യം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിനോട് പറഞ്ഞു, അഭയചരൺ വേഗം ഓടിക്കോളൂ, പോയിക്കോളൂ, ഇതാ ബോംബിടുന്നുണ്ട്, ഇനിയിപ്പൊ നമ്മുടെ തലയിലാവും ചിലപ്പോ ഇടുക. അപ്പൊ പ്രഭുപാദ എന്താ പറഞ്ഞേ? പ്രഭു ശ്രീകൃഷ്ണൻ തീരുമാനിച്ചതുപോലെ എല്ലാം സംഭവിക്കും, ഓടിയിട്ടൊന്നും അതിന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പൊ വൃന്ദാവനത്തിലൊക്കെ രാധേ രാധേ എന്ന് ആണ് എല്ലാവരും എല്ലാം പറയുക, അല്ലേ? എന്തുകൊണ്ടാ അങ്ങനെ പറയണേ? അതറിയാമോ? അറിയില്ല. ഇല്ല മാതാജി. അല്ല. അപ്പോ ഈ കൃഷ്ണൻ വൃന്ദാവനത്തിൽ നിന്ന് പോന്നു, അല്ലേ? ആ കിശോര പ്രായത്തില് പോയപ്പോള് ഗോപികമാർക്ക് ആ വിരഹം താങ്ങാൻ സാധിച്ചില്ല. കൃഷ്ണൻ എന്നുള്ള ആ ശബ്ദം കേട്ടാൽ തന്നെ അവര് മോഹാത്സ്യപ്പെട്ട് വീഴാണ് ചെയ്യണത്. പിന്നെ ദിവസങ്ങളോളം അങ്ങനെ കിടക്കും. അങ്ങനെ നന്ദമഹാരാജാവും വൃഷഭാനു രാജാവും എല്ലാരും കൂടെ തീരുമാനം എടുക്കാണ്. അവിടെ ദ്വാരപാലകന്മാരെയൊക്കെ വെച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് പുതിയതായിട്ട് വരുന്നവര് കൃഷ്ണ എന്നുള്ള നാമം പറയരുത്, പകരം രാധേ രാധേ എന്നേ പറയാവൂ എന്നങ്ങനെ ഒരു നിയമം അവിടെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാ ഇപ്പോഴും അല്ലേ വൃന്ദാവനത്തിൽ ചെന്നാല് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മള് രാധേ രാധേ എന്നാ പറയാ. കോഡ് വേടാ, അവർക്കറിയാം എന്താ ഉദ്ദേശിക്കണേന്ന്. റോട്ടിന്റെ നടുവിന്ന് മാറി നിൽക്കാനായാലും ഒരു വഴി തരൂ എന്ന് പറയാനായാലും എന്തിനും രാധേ രാധേ എന്ന് പറഞ്ഞാ മതി, അവർക്കറിയാം, അല്ലേ? ഇപ്പോ രാധാറാണി ഉത്തമ ഉന്നത ഭക്തയാണ്. രാധാറാണിയെ കവിഞ്ഞൊരു ഭക്ത ഇല്ലാന്ന് മഹർഷിമാര് പോലും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പോ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? നാരദ മഹർഷിയോട്, സത്യം സത്യം പുനഃ സത്യം സത്യമേവ പുനഃ പുനഃ വിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യതേ. ഇപ്പോ ഈ എന്താണ് സത്യമായിട്ടുള്ള കാര്യം?
ബിനാ രാധാപ്രസാദേന, രാധാറാണിയുടെ ആ സന്തോഷപ്രസാദമില്ലാതെ, റെക്കമെൻഡ് ചെയ്യാതെ, രാധാറാണി ശുപാർശ ചെയ്താൽ മാത്രമാണ് നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കുള്ളൂ. അങ്ങനെ മാത്രമേ നമുക്ക് ഭഗവാന്റെ കൃഷ്ണന്റെ പ്രസാദം അനുഗ്രഹം അത് ലഭിക്കുള്ളൂ എന്നാണ്. അപ്പൊ നമ്മൾ രാധാറാണിയെയും നമ്മൾ ധ്യാനിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ഒരു സംശയം എന്താന്ന് വെച്ചാലേ, ആ അത് കോമൺ ആയിട്ടുള്ളതാണ്. എന്റെ വീടിന്റെ അവിടെ മറ്റേ ഞാനിപ്പോ നാമജപം തുടങ്ങാൻ നാട്ടിൽ പോയിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാ. ഇവിടെ എന്തായാലും ചെയ്യാൻ പറ്റില്ല, കാരണം നോൺ വെജിറ്റേറിയനെ കഴിക്കുന്നത്. നാട്ടിലും വലിയ വ്യത്യാസമൊന്നും ഇല്ല, എങ്കിലും രാവിലെ അത് ഒഴിവാകും. അപ്പൊ അതുകൊണ്ട് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കുബൂസിന്റെ കൂടെ ആണെങ്കിലും എന്തിന്റെ കൂടെ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ കഴിക്കാതിരിക്കാൻ പറ്റില്ല. കാലത്താണെങ്കിൽ മുട്ടയാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ചൊല്ലാൻ പറ്റില്ല. ആ നാട്ടിൽ പോയിട്ട് തുടങ്ങാന്ന് വെച്ചിട്ടാ. അപ്പൊ എന്റെ അവിടെ ദേവീക്ഷേത്രം ഉള്ളത് ഭദ്രകാളി ക്ഷേത്രമാണ്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ പറ്റുമോ? ആ ചൊല്ലൊക്കെ ചെയ്യാം, ചൊല്ലാണോണ്ട് വിരോധമൊന്നുമില്ല. ആ ദേവിയുടെ ദുർഗാധാമമാണല്ലോ നമ്മളുടെ ധാമം. ഇപ്പൊ നമ്മൾ ആ ഇരിക്കുന്നത് ദുർഗാദേവിയുടെ ധാമം തന്നെയല്ലേ. ആ, അവിടെ ഭദ്രകാളിയാണ്. ദേവിയുടെ മൂലമന്ത്രം അറിയാം, അത് അവിടെ ചൊല്ലിയിട്ട് തന്നെയാണ് ഞാൻ അവിടെ പ്രാർത്ഥിക്കാറുള്ളത്. അത് ഇവിടെയും ചൊല്ലാറുണ്ട്. പക്ഷെ അവിടെ ചെന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. ജപമാല വാങ്ങിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാടെയും ചൊല്ലാം, എവിടെയും ചൊല്ലാം. നമ്മള് ആ, ഭഗവാനില് എല്ലാടെയും ചൊല്ലാം. പറയുന്നേ. ആ, ആ, ഓക്കേ. ഹരേ കൃഷ്ണ. ഹരേ അത് ചോദ്യോത്തരങ്ങൾ കേട്ടോ, 3 ഉള്ളൂ. ഒന്ന് എഴുതിയോരൊന്ന് വായിക്കൂ. യോഗത്തിൽ മാതാജി ചോദ്യം ഞാൻ വായിക്കാം. ഉന്നത കൈവരിച്ച ആ അതാരാണെന്ന്. ആരാ? യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവർ ആരാണ്? ആൻസർ എഴുതിണ്ടാ? ഇതിന്റെ ഉത്തരം കൃഷ്ണന്റെ വ്യക്തി രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പരിപൂർണത കൈവരിക്കുന്നത്. അതാണ്. ഒന്നും കൂടി പറയൂ. വ്യക്തി കൃഷ്ണന്റെ വ്യക്തി രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നത്. അതായത് 10ാമത്തെ ശ്ലോകം അല്ലെ? 10ാമത്തെ ശ്ലോകം അല്ലേ? ഇതിന്റെ 10 അല്ല, 2 അല്ലേ? 2ആണോ? ഏതാ? മയ്യാവേശ മനോയേമ നിശ്ചയിച്ച അതാണോ? അതെ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു എന്റെ വ്യക്തി അതന്നെ. അടുത്തത് വായിച്ചോളൂ. അപ്പൊ രണ്ടാമത്തത് അർച്ചവിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അർച്ചവിഗ്രഹം എന്ന് പറയുമ്പോ ഭഗവാന്റെ പ്രാതിനിധ്യം പൂർണ്ണമായും അതിൽ അനുഗ്രഹം ചൊരിയുന്ന ഒരു സംഭവം. അതെങ്ങനെ അതിന്റെ ഉത്തരം എഴുതേണ്ടത്? ഭഗവാന്റെ ആധികാരികമായിട്ടുള്ള അവതാരം തന്നെയാണ് അർച്ചാവിഗ്രഹം. അതിലൂടെയാണ് ഭഗവാൻ നമ്മൾ കൊടുക്കുന്ന എല്ലാ സേവനങ്ങളും സ്വീകരിച്ച് നമുക്ക് അനുഗ്രഹം നൽകുന്നത്. അതിന്റെ വേർഡിങ് ഉണ്ടായിരുന്നല്ലോ അവിടെ അർച്ചാവിഗ്രഹത്തിന്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അതന്നെ. അടുത്തത് ഒരെണ്ണം കൂടിയുണ്ട്. ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാമെന്ന് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നു. അതൊക്കെ പഠിച്ച് എഴുതിക്കൊള്ളണം കേട്ടോ. അതിൽ പ്രധാനപ്പെട്ടത് 13, 14 അല്ലേ? അദ്വേഷ്ട സർവഭൂതാനാം മിത്രകരുണൈവച. അല്ല, 8 മുതല് പറയുന്നുണ്ട് എല്ലാത്തിലും കുറേശ്ശെ. അതിൽ നിന്നൊക്കെ മെയിൻ ആയിട്ട് സംക്ഷിപ്തമായിട്ട് എഴുതി വെച്ചാ മതി.
നാളെ എക്സാം ഉണ്ടോ? നാളെ അതോ നാളെ നാളെയാണോ study leave ഓ? വേണ്ടത്? നാളെ എക്സാം ആവാം അല്ലേ? വേണ്ട മാതാജി, ബ്രേക്ക് മറ്റൊന്നില്ലേ? മറ്റന്നാ മതി മാതാജി. അപ്പൊ നാളെ ക്ലാസ് വേണോ? വേണ്ട, ഞങ്ങൾക്ക് ബ്രേക്ക് താ മാതാജി പഠിക്കാൻ. അതെയോ? സ്റ്റഡി ഹോളിഡേ ഒക്കെ വേണോ? ഇതെന്താ നീറ്റ് എക്സാം ഒക്കെ ആണോ? ശരി, ആയിക്കോട്ടെ. ഇതെല്ലാം ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കിയിട്ട് നാളെ. ഓ ശരി, ആയിക്കോട്ടെ. അപ്പൊ നാളെ ക്ലാസ് വേണ്ട അല്ലേ? അതെ. നാളെ വേണ്ട. സ്റ്റഡി ഹോളിഡേ. സ്റ്റഡി ഹോളിഡേ. അമ്മോ, IAS എക്സാം അല്ലേ? അതിലും വലുതല്ലേ ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞു. അതെ അതെ, നല്ല കാര്യം. അപ്പൊ എന്നാ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ആ, ആയിക്കോട്ടെ. കൃഷ്ണ മാതാജി.